പുൽമേട് ചോലവന ആവാസ വ്യവസ്ഥ. ചില കുട്ടികൾ ചില ക്ലാസ് പഠിക്കുന്നത് ഗ്രാസ് ലാൻഡ്സ് ആൻഡ് സോളാർ ഫോറസ്റ്റ് ഇക്കോസിസ്റ്റം. രണ്ടും രണ്ട് ഇക്കോസിസ്റ്റങ്ങളാണ്. ഇത് തമ്മിൽ യോജിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, തൊട്ടപ്പുറം പുൽമേട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കാടിനൊരു പ്രത്യേകതയുണ്ട്. വലിയ ഉയരമുള്ള കാടായിരിക്കില്ല, എപ്പോഴും സോളാർ ഫോറസ്റ്റിനകത്തുണ്ടാവും. നമ്മൾ താഴ്വാരത്ത് കുറച്ച് വലിയ കാടുണ്ടായിരുന്നു, അതെല്ലാം ഹരിതവനങ്ങളാണ്, നിത്യഹരിതവനങ്ങൾ. അപ്പോൾ അവയ്ക്ക് വലിയ ടോൾ ട്രീസ് ആയിരിക്കും, അബിഡൻ്റ് ആയിട്ടുള്ള കനോപ്പീസ് ഉണ്ടാകും, ഷ്രബ്സ് ഉണ്ടാകും, മിഡിൽ കനോപ്പി ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. ഒരു മിനിറ്റ് സാധനം കണ്ണടക്കാം. തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതാ തോഴുന്നേൻ. നീലകണ്ഠസ്വാമിയെപ്പോൽ വിഷം താനേ ഭുജിച്ചിട്ടു പ്രാണവായു തരുന്നോനായിതാ തോഴുന്നേൻ. മഴയായി കുളിരായി പശിമാറ്റും പഴമായി ഉയിരിന്നു മരുന്നായി പണിക്കരുത്തായി എങ്ങളെ കാത്തരുളുമാ തൃപ്പാദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ചു കണ്ണുനീരോടിതാ തോഴുന്നേൻ. തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതാ തോഴുന്നേൻ. മരത്തിൻ്റെ തിരുമൂടിക്ക് തൊഴണം മനസ്സിലെങ്കിലും, അപ്പോഴാണ് നമ്മുടെ ഒരു കാട് യാത്ര.
സുനം